നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആദ്യവാദ മത്സരത്തിലെ റയൽ മാഡ്രിഡിന് ജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ ആർ ബി ലൈപ്സിഗിനെ പരാജയപ്പെടുത്തി. അവർക്ക് വേണ്ടി ബ്രാഹിം ഡയസ് ആണ് ഗോളടിച്ചിരിക്കുന്നത്. ലൈപ്സിഗിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും അവരോടൊപ്പം ബ്രാഹിം ഡയസുമാണ് കളിക്കാനിറങ്ങിയത്. ജൂഡ് ബെല്ലിങ്ങാം പരിക്കേറ്റ് പുറത്താണ്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 48-ാമത്തെ മിനിറ്റിലാണ് ബ്രാഹിം ഡയസിന്റെ കിടിലൻ ഗോൾ വരുന്നത്. ആ ഗോളിന് പിന്നീട് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറുകയും ചെയ്തു. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല റിസൾട്ടാണ് എന്ന് പറയേണ്ടി വരും. കാരണം പ്രധാന താരങ്ങളിൽ പലർക്കും പരിക്ക്. ഡിഫൻസിലൊക്കെ നോക്കുക, സെന്റർ ബാക്കിന്റെ റോളിൽ ഷുഹാമണിയാണ് കളിച്ചത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവർക്ക് മത്സരം വിജയിക്കാൻ കഴിഞ്ഞു. ലൂനിന് 9 സേവുകളാണ് നടത്തിയത്. യു സി എല്ലിൽ റയലിന് വേണ്ടി 9 സേവുകൾ ഇതിനു മുമ്പ് തിബോട്ട് കോർട്ടുവാർ ലിവർപൂളിനെതിരെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും അധികം സേവുകൾ നടത്തുന്ന താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, റയൽ മാഡ്രിഡിനായിട്ട് ബ്രയൻ ഡയസ് ഗോൾ അടിച്ചതിന് ശേഷം അദ്ദേഹം ബെല്ലിങ്ഹാം സെലിബ്രേഷൻ നടത്തി. അങ്ങനെ ബെല്ലിങ്ഹാമിൻ്റെ ഒരു സാന്നിധ്യം കളിക്കളത്തിലേക്ക് അത്തരത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്ന കാഴ്ചയും കണ്ടു. പക്ഷെ പരിക്കേറ്റ് അദ്ദേഹം പുറത്തേക്ക് പോയതൊരു ചെറിയ ആശങ്ക റയൽ മാഡ്രിഡിന് ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും പിന്നൊരു വിവാദമുണ്ടായത് ലീപ്സിഗിന്റെ ഗോള്, അത് വാറിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഡിസലോവ് ചെയ്തത്. ഓഫ് സൈഡ് ആണോ അല്ലയോ എന്നൊക്കെ തർക്കം വരുന്നു. പക്ഷെ ലൂനിൻ കൃത്യമായിട്ട് പറഞ്ഞു, തൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന ആർ ബി ലീപ്സിഗ് താരം തന്നെ പുഷ് ചെയ്തിട്ടുണ്ട്, ഇന്റർഫിയർ ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ അത് ഡിസലോവ് ചെയ്യപ്പെടേണ്ട ഗോൾ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയവുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൌട്ടിലെ ആദ്യ മത്സരം പൂർത്തിയാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവെത്താം.